ഹലോ ഗൈസ്, യാ മർഹബ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഉള്ളത് സൂഖ് മദീനത്തുൽ ജുമൈറയിലാണ്. ഇവിടെ 2 മണിക്കൂർ വണ്ടിക്ക് ഫ്രീ പാർക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് നമ്മൾ സംരക്ഷണത്തിലുള്ള ആമകളെ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. ആമകളെ കണ്ട് തിരിച്ചു വന്ന് നമ്മൾ ഈ സൂക്കൊന്ന് ചുറ്റിക്കറങ്ങാനുള്ള പരിപാടിയിലാണ്. ആലപ്പുഴയെ കിഴക്കിൻ്റെ വെനീസ് എന്ന് പറയുന്നത് പോലെ മരുഭൂമിയിലെ വെനീസ് അല്ലെങ്കിൽ ദുബായിലെ വെനീസ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് സൂഖ് മദീനത്ത് ജുമൈറ. അങ്ങനെ പറയാനുള്ള കാരണം വെനീസിനെ പോലെ തന്നെ ഇവിടെ ഇതിന് ചുറ്റുഭാഗവും ഒരുപാട് വള്ളങ്ങളാണ്. അതിലൂടെ ബോട്ട് യാത്രകളും അതിൻ്റെ ഓരത്ത് ഒരുപാട് റെസ്റ്റോറൻറ്റുകളും ആണുള്ളത്. ആമകളുടെ സംരക്ഷണ കേന്ദ്രത്തിലെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്, അതൊന്ന് പോയി കാണണേ. മദീനത്ത് ജുമൈറ ഈ പരിസരം മൊത്തം ഒരു അറബിക് ട്രഡീഷണൽ രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ സൂക്കിൻ്റെ അകത്താണെങ്കിൽ തന്നെ ഒരുപാട് ട്രഡീഷണൽ വസ്തുക്കളാണുള്ളത്. ഒരു ആംഫി തിയേറ്ററുമുണ്ട്. ഒരുപാട് കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, സുവനീറുകൾ വിൽക്കുന്ന സ്ഥാപനങ്ങൾ, ഒരുപാട് ടൂറിസ്റ്റുകൾ ദിനം വന്നു പോകുന്നൊരു സ്ഥലമാണിത്. നമ്മൾ പ്രവാസികൾ വളരെ കുറച്ച് പേരെ ഇവിടെ എത്തിയിട്ടുണ്ടാവുള്ളൂ എന്നുള്ളതാണ് വാസ്തവം.
ഈ കരകൗശല വസ്തുക്കളിൽ എനിക്ക് ഏറ്റവും കൗതുകം തോന്നിയത് 1845 ഈസ്റ്റ് ഇന്ത്യ കമ്പനി നിർമ്മിച്ച ഒരു ടേബിൾ ഫാനാണ്. നമ്മുടെ മണ്ണെണ്ണ കൊണ്ട് അതിൻ്റെ ചൂട് തട്ടിയിട്ട്, ആ മണ്ണെണ്ണ കത്തിച്ചിട്ടുണ്ടാകുന്ന തീയിൽ നിന്നുള്ള ചൂട് തട്ടിയിട്ടാണ് ഈ ഫാന് കറങ്ങുന്നത്. അത്യാവശ്യം നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഇതിവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത് 3800 ദിറംസിനാണ്. അതായത് ഏകദേശം നാട്ടിലെ 80,000 ഉറുപ്പിക. അതുപോലെ തന്നെ ഒരുപാട് റാന്തൽ വിളക്കുകൾ, അലങ്കാര വിളക്കുകൾ, പഴയ ഗ്രാമഫോൺ, പഴയ ടെലിഫോൺ, നമ്മളെ കറക്കി വിളിക്കുന്ന ഐറ്റം ടെലിഫോണുകൾ, പല വലുപ്പത്തിലും നിറത്തിലും പല പല ആകൃതിയിലുമുള്ള ഭരണികൾ, പൂജകൾ, അതേപോലെ തന്നെ വിവിധ രാജ്യങ്ങളിലെ മുമ്പ് നിലവിലുണ്ടായിരുന്ന കറൻസികൾ, ഇതൊക്കെയാണ് ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. പല രാജ്യങ്ങളുടെ പൈസകൾ. പല കടകളിലായിട്ട് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, പായ് വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ വിവിധ തരം കലാശില്പങ്ങൾ, രൂപങ്ങൾ. ഇത് കാണാൻ തന്നെ ഒരു രസമാണ്. ഇങ്ങോട്ടുള്ള എൻട്രി തികച്ചും സൗജന്യമാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം, കാണാം. ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ വാങ്ങിക്കൊണ്ടുപോകാം.
അങ്ങനെ ഒരുപാട് കടകൾ, ട്രഡീഷണൽ സ്വീറ്റ്സും ഐസ്ക്രീമും ഒക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ, ഇൻഡോറും ഔട്ട്ഡോറും ഇരിക്കാൻ സൗകര്യമുള്ള ഒരുപാട് ഭക്ഷണശാലകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചക്ക് തന്നെ കുളിർമയേകുന്ന ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. എനിക്കിവിടെ ഏറ്റവും ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് ലോകത്തിലെ തന്നെ ഒരേ ഒരു 7 സ്റ്റാർ ഹോട്ടലായ ബുർജുൽ അറബിൻ്റെ അടുത്തു നിന്നുള്ള അടിപൊളി ഫോട്ടോഷൂട്ട്സ് ഇവിടുന്ന് എടുക്കാൻ കഴിയും. നല്ല സ്റ്റണ്ണിങ് വ്യൂ ആണ് ഇവിടുന്ന് ഉള്ളത്. ഒരുപാട് ഫോട്ടോസും ഞങ്ങളും ഇവിടുന്ന് എടുത്ത്. അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് പുറത്ത് അധികം നേരം നിൽക്കില്ല കേട്ടോ. തിരിച്ച് AC-ലോട്ട് തന്നെ കയറി. ഇതിൻ്റെ അകത്ത് ഞാനൊരു ചിത്രകാരനെ പരിചയപ്പെട്ട്. UAE-യിലെ വിവിധ ലാൻഡ്മാർക്കുകൾ, വിവിധ രൂപങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള അക്ഷരങ്ങൾ കൊണ്ട് നെയിം ബോർഡാണ് ഇയാൾ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇയാൾ തന്നെ മറ്റ് പോർട്രേറ്റുകളൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇയാളുടെ വാട്സപ്പ് നമ്പറാണിത്. താല്പര്യമുള്ളവർക്ക് ഇതിൽ കോൺടാക്ട് ചെയ്താൽ ഇയാൾ വർക്കുകളൊക്കെ UAE-യിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചു തരും. പണ്ട് കാലത്ത് നമ്മൾ വസ്ത്രങ്ങളൊക്കെ നെയ്യാൻ ഉപയോഗിച്ചിരുന്ന ചർക്കയും നെയ്ത്തുകാരൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു നെയ്ത്ത് യന്ത്രവും ഇവിടെ ഉണ്ട്. ഇതിൽ വസ്ത്രങ്ങൾ നെയ്തെടുക്കാറുണ്ട് ഇവിടെ. ഏതായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി പോരുന്ന വഴിക്ക് പള്ളിക്കത്തൽ മാറ്റാൻ വേണ്ടി അടുത്ത് കണ്ടൊരു ഹോട്ടലിൽ കയറി. സ്പെഷ്യലായിട്ട് വയനാട്ടുകാരുടെ സ്വന്തം പോത്തുംകാലും നല്ല നാടൻ അടിച്ച പൊറോട്ടയും ഓർഡർ ചെയ്തു. നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ, പോത്തിൻ്റെ കാലും പൊറോട്ടയും. മജ്ജ കുക്ക് ചെയ്യുമ്പോൾ പോയതാണോ എന്താണോ അറിയില്ല, അതിൻ്റെ ഉള്ളിൽ ഡാൽഡയോ ഈ വനസ്പതി പോലുള്ള എന്തോ
കുത്തിക്കയറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഈ ഹോട്ടലിൻ്റെ ചുമരിലുള്ള ആർട്ട് വർക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മുടെ നാട്ടിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലയിലെയും പ്രധാന ലാൻഡ്മാർക്കുകൾ, അവിടുത്തെ ഭാഷകൾ, അവിടുത്തെ പ്രയോഗങ്ങൾ ഒക്കെയാണ് ഇതിൽ വരച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ